കർത്താവിന്റെ ദാസനെ വിശുദ്ധ നാമന്തോണിസേ മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കൂ ഞങ്ങളെ കർത്താവിന്റെ ദാസനെ വിശുദ്ധ നാമന്തോണിസേ. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങളാണ്. 13-ാം അധ്യായത്തിൽ പൗലോസ്ലീഹായുടെ പ്രസംഗമാണ്. വളരെ മനോഹരമായിട്ടുള്ള ദൈവങ്ങളെ അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത് അവരെന്തു വിശ്വസിച്ചു. യോഹന്നാൻ പറഞ്ഞു, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്, കാതുകൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചറിഞ്ഞത്, ഹൃദയം കൊണ്ട് അനുഭവിച്ച ജീവന്റെ വചനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ശിഷ്യന്മാർ അപ്പസ്തോലന്മാർ പ്രസംഗിച്ച അവരുടെ ജീവിതം തന്നെയാണ്. അവര് കണ്ടുമുട്ടിയ ക്രിസ്തുവിനെ, അവര് വിശ്വസിച്ച ക്രിസ്തുവിനെ, അവർ അനുഭവിച്ച ക്രിസ്തുവിനെയാണ് അവര് പ്രസംഗിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ മനുഷ്യരുടെ, അതായത് അപ്പോസ്തലന്മാരുടെ വലിയ വിശ്വാസ അനുഭവം നമുക്ക് തരാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പറ്റുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ദിവസങ്ങൾ അപ്പോസ്തല നടപടി വായിക്കുന്നത് നല്ലതായിരിക്കും. സഭയുടെ, ആദിമ സഭയുടെ വളർച്ചയും ആദിമ സഭയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചതുമൊക്കെ നമുക്ക് മനസ്സിലാകുന്ന അപ്പോസ്തല നടപടി. വിശുദ്ധ ലൂക്ക എഴുതിയ പുസ്തകമാണ് അപ്പോസ്തല നടപടി. അപ്പോൾ എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, അഭിപ്രായം, പണ്ഡിത അഭിപ്രായം അതാണ്. ദൈവങ്ങളെ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഈ വചനം വായിച്ചു അപ്പോസ്തല നടപടി വായിച്ചാൽ കൂടുതൽ ആഴങ്ങൾ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനത്തിലേക്ക് വരാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായം. പൗലോസിയ അന്തിയോക്യയിലെത്തി, പൗലോസിയ അന്തിയോക്യയിലെത്തിയിട്ട് ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ 2-ാം ഭാഗമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. 13-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ. സഹോദരരെ, ബ്രദ്രൻ, വിശ്വസിക്കുന്നവർ സഹോദരങ്ങളാണ്. വിശ്വസിക്കുന്നവരെ ഒരു അമ്മയുടെ വയറ്റിലേക്ക്, അതാ ദൈവങ്ങൾ നമ്മുടെ ഒരു ഭാഗ്യം. നീ വിശ്വസിക്കുമ്പോൾ നീ ചെയ്യുന്നത്, ബെനഡിക്ട് പാപ്പയെ പറഞ്ഞിരിക്കുന്നത്, വിശ്വസിക്കുന്നവൻ ഒറ്റയ്ക്കല്ല. വാട്ട് ഹു ബിലീവ്സ് ഈസ് നോട്ട് എലോൺ. നീ വിശ്വസിക്കുമ്പോൾ നിനക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. നീ പരിശുദ്ധ സഭയിൽ ഒരു അംഗമായി തീരുമ്പോൾ ഒരു ദൈവവേദ സഭ നിനക്ക് വേണ്ടി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത അമ്മമാരുണ്ടോ? അതുപോലെ ഒരു വലിയ പ്രാർത്ഥന, വലിയൊരു അഭിഷേകം. ദൈവമക്കളെ, ഈ തീർത്ഥാടന കേന്ദ്രവുമായിട്ട് നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾക്കും ഇത് കിട്ടുന്നുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും. ദൈവമേ, പുണ്യാളത്തിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലും അമ്മമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലും ഇന്നുവരെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള, ഇവിടെ ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ മക്കളുടെ നിയോഗങ്ങളോട് കരുണയാകണേ. നിങ്ങൾ ഒരു തവണ വന്നാൽ നിങ്ങൾക്ക് പ്രാർത്ഥന എല്ലാ ദിവസവും ഉണ്ട്. ദൈവങ്ങളെ, ഒരു അമ്മയുടെ മകനായി മകളായി നീ ജനിക്കുന്നത് പോലെ നീ ഈ സഭ പൈതലാകുമ്പോൾ നീ ഒരു മകനായിട്ട് മാറുക, ദൈവം നിന്റെ പിതാവായിട്ട് മാറുക, സഭ നിന്റെ അമ്മയായി മാറുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ സഭയെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റണം. പൈശാചിക ശക്തികൾ അമ്മയെ ആരെങ്കിലും വിമർശിക്കാറുണ്ടോ മക്കളെ? അമ്മയെ ആരെങ്കിലും വിമർശിക്കാറുണ്ടോ? ദൈവ പൈതല്, നിനക്ക് സഭയെ വിമർശിക്കണമെന്ന് തോന്നുമ്പോൾ നീ ചിന്തിച്ചോളുക, എന്തോ ഒരു തിന്മ. അമ്മയ്ക്ക് രോഗം വന്നാൽ നീ മാറുന്ന ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയെ ചികിത്സിക്കും, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. ദൈവ പൈതല്, ഈ ഒരു കാര്യം അമ്മയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കും. എനിക്കറിയാം ഒത്തിരി മക്കൾ വന്ന് അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇന്ന് ഉണ്ട് യൂട്യൂബിലുണ്ട് കടപ്പുണ്ട്, എത്ര 90-ോ 93-ോ വയസ്സുള്ള അമ്മയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയും രോഗം പേടിയ. ആ മകൾ എഴുതിക്കുക, കഴിഞ്ഞ തവണ ഞാനിവിടെ പ്രാർത്ഥിച്ചപ്പോൾ അബോധാവസ്ഥയിൽ പോയ അമ്മ ഓർമ്മയും ബോധവും ഒക്കെ കിട്ടി തിരിച്ചു വന്ന, വീണ്ടും അമ്മയ്ക്ക് അസുഖം വന്ന്, 93 വയസ്സുള്ള അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, കുറവുകളും പോരായ്മകളൊക്കെ വിമർശിക്കാനല്ല, കൂടുതൽ സ്നേഹിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കണം. നമ്മള് പിന്നെ വിമർശിക്കാൻ ഇറങ്ങില്ല മക്കള്. നീ ശരിക്കും ഒരു കുഞ്ഞാണോ എന്ന് തെളിയിക്കുന്ന ആ സമയത്താ നീ വിപ്ലവം നടത്താൻ തെരുവിലോട്ട് പോകത്തില്ല, നീ കൊടി പിടിക്കാൻ പോകത്തില്ല, നീ നിലവിളിക്കും. അമ്മയ്ക്ക് അപ്പൻ അസുഖം വന്നാലും മക്കള് കൊടി പിടിച്ചുകൊടുത്ത് തെരുവിലിറങ്ങി ചീത്ത വിളിക്കുവാണ് ചെയ്യുന്നത്, നീ നിലവിളിക്കും. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. മക്കളെ, ഒരു സഭാ പൈതലാകുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു അച്ഛനൊക്കെ കിട്ടുന്ന ഒരു ഭാഗ്യം. എനിക്ക് ഫ്രാൻസിസ് പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്,
എന്റെ ഭർത്താൻ സഭാഷ്യം പിതാവ് എനിക്ക് വേണ്ടി ഇത് എനിക്ക് 100% ഉറപ്പുള്ള കാര്യമാണ്. എന്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. ഉണ്ടില്ലെങ്കിൽ പോലും എന്റെ ബിഷപ്പ് എനിക്ക് വേണ്ടി, എനിക്ക് ഗ്യാരണ്ടി അത്, പരിശുദ്ധ സഭ എനിക്ക് വേണ്ടി, ജോൺ ഫ്രാൻസിസ് പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക്. ഈ ഒരു കരുത്തല്ലേ നമുക്ക് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വല്ലാത്ത ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് ദുഃഖിച്ചിരുന്ന് ബാക്കി പെട്ടെന്നൊരു ബലം കിട്ടുന്നു. എവിടുന്ന് കിട്ടിയ ഇത്? Somebody has prayed for you. Somebody has prayed for you. എന്റെ നമ്മുടെ ഈ ശുശ്രൂഷ ചൊവ്വാഴ്ച ശുശ്രൂഷയില് ദൈവമക്കൾ കരുത്ത് പ്രാർത്ഥിക്കുന്നത്, Many are praying for you. Many are praying for you. Hallelujah. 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 സഹോദരരെ, അബ്രഹാത്തിന്റെ സന്തതികളെ എന്ന് വെച്ചാൽ എന്താ? വിശ്വാസത്തിന്റെ മക്കളെ. അവളെ വലിയൊരു പ്രിവിലേജ് ആണ് വിശ്വസിക്കുക എന്ന് പറഞ്ഞ പ്രിവിലേജ് ആണ്. ദൈവം ഇല്ലെന്ന് പറയുന്നതൊക്കെ പോഷത്തനം തന്നെയാണ് മക്കളെ. ദൈവം ഇല്ലാന്ന് ചിന്തിക്കുന്ന ചില മക്കളും എന്നെ വെച്ചാൽ എനിക്ക് വിശ്വാസം വരുന്നില്ല. എൻ്റെ കുഞ്ഞ്, നിനക്ക് വിഷമാതയാ. നീ ഒരു അൺകോൺഷ്യസ്, നിനക്ക് എന്റെ വിശ്വാസം. ഞാൻ ചോദിച്ചു എൻ്റെ മുമ്പിൽ എന്നോട് വെറ്റുമ്പോൾ എൻ്റെ ചേട്ടാ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറഞ്ഞ് എൻ്റെ നാക്ക് തളർന്നു പോകുന്നു പറഞ്ഞു. കാരണം ദൈവം ഉണ്ടെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പാണ്. എൻ്റെ മുമ്പിൽ ദൈവം ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ദൈവം പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനെങ്ങനെ തിരിച്ചു പറയുന്നത്? ദൈവം ഇല്ലാന്നെങ്ങനെ ഞാൻ പറഞ്ഞ എന്റെ നാവ് തളർന്നു പോകും. സങ്കീർത്തകൻ പറഞ്ഞു എന്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകും. അബ്രഹാത്തിന്റെ സന്തതികളെ, ദൈവങ്ങളെ നമുക്കിത് കരുത്തു. നമ്മൾ വിശ്വാസത്തിന്റെ മക്കളാ മക്കളെ. വിശ്വാസത്തിന് വിശ്വാസം നമ്മൾ ശ്വസിക്കുന്നത്, വിശ്വാസം നമ്മൾ ഭക്ഷിക്കുന്നത്, വിശ്വാസം നമ്മൾ കുടിക്കുന്നത്, വിശ്വാസമാണ് നമ്മളെ ബലപ്പെടുന്നത്. അല്ലേ, എന്തിനാ ഭക്ഷണം കഴിക്കുന്നേ? ഭക്ഷണം കഴിക്കുന്ന ബലപ്പെടാൻ വേണ്ടി. ഇഫ് യു ഈറ്റ് ഫെയ്ത്ത് യു വിൽ ബി സ്ട്രെങ്ത്തൻഡ്. കഴിഞ്ഞ ആഴ്ചയിൽ മറ്റു നമ്മൾ വചനം കേട്ട് ഏലിയായോട് പറഞ്ഞു, മാലാഖ വന്ന് വിളിച്ചിട്ട് മാലാഖ പറയുക, എലിയ എഴുന്നേക്ക് വെച്ച് എഴുന്നേക്ക്, നീ ഇത് കഴിക്ക്, ഇല്ലെങ്കിൽ നീ തളർന്നു പോകും. ആൻഡ് ഹി ഗോട്ട് അപ്പ് ആൻഡ് ഹി ഏറ്റ് ദ ബ്രെഡ് ആൻഡ് ഡ്രാങ്ക് ദ വാട്ടർ ആൻഡ് ഹി വാക്ക്ഡ് ഫോർ 40 days. അവൻ എഴുന്നേറ്റ് അപ്പവും വെള്ളവും കഴിച്ചു. അവൻ എന്നിട്ട് 40 ദിവസം നടന്ന് കർത്താവിന്റെ മലയായ ഹോരബിൽ എത്തിയെന്ന്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസം ഭക്ഷിക്കുക. വിശ്വാസം നിനക്ക് കരുത്തുണ്ടാവണമെങ്കിൽ, ഒരു പ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ, ഒരു ദുഃഖത്തിന് മുകളിലൂടെ കടന്നു പോകണമെങ്കിൽ, ഒരു തകർച്ചയെ അതിജീവിക്കണമെങ്കിൽ, ഈറ്റ് ഫെയ്ത്ത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിന്റെ പാരമ്പര്യമാണ് കൊച്ചേ ഫെയ്ത്ത്. ഇറ്റ്സ് യുവർ ട്രഡീഷൻ, ഇറ്റ് ഇസ് യുവർ ഇൻഹെറിറ്റൻസ്. അല്ലേ, നമ്മുടെ കുടുംബത്തിന്റെ സ്വത്ത് എന്റെയാണ്. എന്റെ കുടുംബത്തിന്റെ സ്വത്ത് എന്റെയും കൂടി എനിക്കും ഷെയർ. അബ്രഹാത്തിന്റെ മക്കൾക്ക് ഷെയർ ഉണ്ടെന്ന്. നമുക്ക് ഈ ഒരു വിശ്വാസത്തിൽ നമുക്ക് അബ്രഹാത്തിന്റെ സന്തതികളെ, ദൈവഭയമുള്ളവരെ അടുത്ത് വാളിപ്പിക്കണം. ഫിയർ ഗോഡ്, ഫിയറിങ് ഗോഡ്. ഒരു ഗോഡ് ഫിയറിങ് പീപ്പിൾ ആകണം മക്കളെ. ഒരു ദൈവഭയത്തെ നമുക്കപ്പോൾ അതും ഇതൊന്നും ചെയ്യാനും പ്രവർത്തിക്കാനും സംസാരിക്കാനൊന്നും. ഒരു ഗോഡ് ഫിയറിങ് എന്ന് പറഞ്ഞാൽ ദൈവം തല്ലിക്കൊല്ലും എന്നുള്ള പേടിയൊന്നുമല്ല. എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കാമോ? ദൈവങ്ങളെ, ദൈവഭയം എന്ന് പറഞ്ഞാൽ അതാണ്. എൻ്റെ ദൈവത്തെ ഞാൻ സങ്കടപ്പെടുത്തുമോ? പൗരോഹിത്യത്തിൽ 25 വർഷം എന്നെ കൈപിടിച്ച് നടത്തി എൻ്റെ കർത്താവിനെ ഞാൻ എങ്ങനെയാണ് സങ്കടപ്പെടുത്തുന്നത്? അല്ലെ, അമ്മയ്ക്ക് സങ്കടം വന്നത് വരുമ്പോൾ അല്ലേ നമ്മൾ അമ്മമാർക്ക് അപ്പന്മാർക്ക് പ്രായമാകുമ്പോൾ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറയും. ലൈസൻസ് ഈസ് ഗ്രാൻഡഡ്. കാരണം അമ്മയിനി വിഷമിക്കല്ല, അപ്പനിനി വിഷമിക്കല്ല, അപ്പനിനി വിഷമിക്കല്ല. ദൈവഭയം ഇതുതന്നെ മക്കളെ. ദൈവം ഞാൻ കാരണം, ഞാൻ കാരണം. ഇനി ഈശോയുടെ മേലെ ഒരാണി പോലും അടിക്കരുത്. ഞാൻ കാരണം ഇനി ഈശോയുടെ ദേഹത്ത് ഒരു മുറിവുണ്ടാവില്ല. എൻ്റെ ഒരു വാക്ക് പോലും ഈശോയെ വേദനിപ്പിക്കരുത്. ഹല്ലേലൂയാ. ദൈവഭയമുള്ളവരെ, നമ്മുടെ അടുത്തേക്ക് രക്ഷയുടെ ഈ വചനം അയക്കപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളെ, ഈ രക്ഷയുടെ വചനം അത് ക്രിസ്തുവാണ്. ഇറ്റ് ഇസ് നോട്ട് ഒരു സെന്റൻസിന്റെ കാര്യം അല്ല പറയുന്നത്, ഒരു പുസ്തകത്തിന്റെ കാര്യമല്ല ഈ പറയുന്നത്. രക്ഷയുടെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. God has taken flesh. അതെ മക്കളെ, നമ്മൾ കേൾക്കുന്ന വചനങ്ങളൊക്കെ നമുക്കൊരു ജീവനായിട്ട് തീരണം. ഇന്നൊരു മകള് പ്രാർത്ഥിക്കാൻ വേണ്ടി രാവിലെ വന്ന് നിൽക്കുക, കുറച്ച് നേരം കാത്തു നിന്നെ കാണാൻ പറ്റിയത്. ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ വേണ്ടി പോവുക, അവളത് പറഞ്ഞു തുടങ്ങി. ഇല്ലച്ചോ, അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ട. എന്നിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി
ജീവിതത്തിൽ അങ്ങോട്ട് വീണ താഴെ പോകുന്നൊരവസ്ഥ, ഇങ്ങോട്ട് പോയ താഴെ പോകുന്നൊരവസ്ഥ. അവളിങ്ങനെ നൂലെ നിന്നോട് പറയുക, ദൈവത്തിന്റെ പരിശുദ്ധാത്മാ വേണ്ടി ദയാ വേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് പരിശുദ്ധാത്മാവ്, എനിക്ക് എനിക്ക് രോഗശാന്തിയും വേണ്ട, എനിക്ക് ജോലിയും വേണ്ട, എനിക്ക് ഉയർച്ച, എനിക്ക് പരിശുദ്ധാത്മാവിനെ താ. ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, പരിശുദ്ധാത്മാവ് എന്നിൽ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഈ ഒരു ധൈര്യം വേണം നമുക്ക്, ഈ ഒരു കറയിച്ച അല്ലെ ജീവിതം. നമ്മൾ തോക്കുകയല്ല മക്കളെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി പരാജയപ്പെടില്ല, അവന് പരിഭവമില്ല, അവന് പരാതിയില്ല, അവന് പുഞ്ചിരിയ മക്കളെ. പരിശുദ്ധാത്മാവുള്ളവൻ നിരന്തരം പുഞ്ചിരിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ അടുത്തേക്ക് ഈ രക്ഷയുടെ വചനം, രക്ഷയുടെ വചനം ക്രിസ്തുവാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ കൂടെ നടക്കുന്ന, നിന്റെ കൂടെ നടക്കുന്ന കർത്താവ്, ഡു യു ഫീൽ ഹിം? കൂടെ വന്ന് നിൽക്കുന്ന കർത്താവ്, നിന്റെ കൂടെ ചരിക്കുന്ന കർത്താവ്. നമ്മൾ ഒരിക്കലും ഒരു നന്ദി യേശുവേ എന്ന് പറയണം. ഇന്ന് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ വന്നു, ഇവിടെ വന്ന് കയറി ഒന്നും പറഞ്ഞില്ലല്ലോ കർത്താവ്, നിനക്കൊരു നന്ദി. നീ എന്നെ കൊണ്ടുവന്നത് ഞാൻ മറന്നുപോയി കർത്താവേ, നീയാ ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് മറന്നുപോയി. നന്ദികേടാ കർത്താവേ, നന്ദികേടുള്ള മനുഷ്യ മക്കളാ ഞങ്ങൾ. നന്ദി പറയാൻ അറിയത്തില്ല, ഞങ്ങളെ പഠിപ്പിക്ക്, നന്ദി പറയാ പഠിപ്പിക്കുക കർത്താവേ. നീ ചെയ്യുന്നതെല്ലാം ടേക്കൺ ഫോർ ഗ്രാൻറ്റഡാ, ഞാൻ ശ്വസിക്കുക ഇതൊക്കെ എൻ്റെ അവകാശം പോലെയാ. ബട്ട് ഇറ്റ് ഈസ് യുവർ ഗിഫ്റ്റ് ആൻഡ് ഐ ഹാവ് ടു താങ്ക് യു ജീസസ്, ഐ നോ ഇറ്റ്. ദൈവമേ നന്ദി പറയാൻ പഠിപ്പിക്കുക. നമ്മൾ ഒത്തിരി പഠിക്കേണ്ട ഒരു വിഷയം മക്കളെ നന്ദി പറയാൻ. നമുക്ക് നന്ദി പറയാൻ അറിയത്തില്ല, നമുക്ക് നന്ദിയില്ല. ദയവ് മക്കളെ, നന്ദിയെ പറ്റി ചിന്തിച്ചു തുടങ്ങിയ കുർബാനയുടെ നടുക്ക് ഈശോ അപ്പം എടുക്കുമ്പോൾ സുവിശേഷകൻ എഴുതുക, അവൻ അപ്പം എടുത്തു, അപ്പം എടുത്തപ്പോൾ അവൻ കണ്ണ് നിറഞ്ഞു, കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. നന്ദി അവങ്ങളെ ജീവിതം മുഴുവൻ നന്ദിയാക്കിയവൻ്റെ പേരാ ക്രിസ്തു. കുർബാനയുടെ പേരാതല്ലേ കൃതജ്ഞതാർപ്പണം, നന്ദി. ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും നന്ദി പറയണം മക്കളെ, ഓരോ കാര്യം ചെയ്യുമ്പോഴും നന്ദി പറയണം, ഓരോ പ്രഭാതത്തിലും നന്ദി പറയണം, അപ്പനെ ഓർത്ത് നന്ദി പറയണം, അമ്മയെ ഓർത്ത് നന്ദി പറയണം, ജീവിത പങ്കാളി ഓർത്ത് നന്ദി പറയണം, ജീവിതത്തിൽ കിട്ടുന്ന ഓരോ കാര്യത്തിനും നന്ദി. ഇതാ നമ്മുടെ അടുക്കിലേക്ക് ഈ കർത്താവിനെ അയച്ചിരിക്കുക. ജെറുസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും. ദൈവങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ദുരന്തവ, കൂടെയിരിക്കുന്ന കർത്താവിനെ അറിയാത്തത് കൊണ്ടാണ് നീ പാപം ചെയ്യുന്നേ. കൂടെയിരിക്കുന്ന കർത്താവിനെ അറിയാത്തത് കൊണ്ടാണ് അതുവിധം നീ വിളിച്ചു പറയുന്നത്. കൂടെയിരിക്കുന്ന കർത്താവിനെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നീ പാപം ചെയ്യുന്നത്. തിരുവചനം പറയുക, ജെറുസലേം നിവാസികളെ ആരാ? ഹോളി പീപ്പിൾ. അച്ഛന്മാര് പാപം ചെയ്യുന്നത്, കന്യാസ്ത്രീകൾ പാപം ചെയ്യുന്നത്, ക്രിസ്തു കൂടെ ഇരിപ്പുണ്ടെന്നത്. ജെറുസലേം നിവാസികളാ ഞങ്ങള്, ജെറുസലേം നിവാസികളാ ഞങ്ങൾ. വി ആർ സപ്പോസ്ഡ് ടു ബി ദ ഇൻഹാബിറ്റൻസ് ഓഫ് ജെറുസലേം, ഇൻഹാബിറ്റൻസ് ഓഫ് ജെറുസലേം. ദൈവമക്കളെ, എവിടെ താമസിക്കുന്നത് പോലും ബോധമില്ല കർത്താവേ. നീ പണിത് വെച്ച വീട് പോലും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അങ്ങനെ നടക്കുക കർത്താവേ, ജ്ഞാനം തരണേ. സോളമൻ പ്രാർത്ഥിച്ചതുപോലെ ജെറുസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും, എല്ലാ സാപത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും. എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കുന്നില്ലല്ലോ കർത്താവേ. ഞാൻ വായിക്കുന്ന വചനമൊന്നും എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങാത്തത് എന്താ? ദൈവമക്കളെ, വചനം വായിച്ചിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കണം. വചനം വായിച്ചിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കുമ്പോൾ ആ വെള്ളം ഉള്ളിലേക്ക് താഴും. വചനം വായിച്ചിട്ട് എഴുന്നേറ്റ് ഒരു ഓട്ടം ഓടിയാൽ ആ വെള്ളം ഒഴുകി വെളിയിലോട്ട് പോകും. വെള്ളം ഈ വചനം നിന്നിൽ നിന്നിൽ തിനിഞ്ഞിറങ്ങണമെങ്കിൽ, ഈ വചനം നിന്നെ നനയ്ക്കണമെങ്കിൽ, അല്ലെങ്കിൽ കുടം കമത്തി വെച്ച് വെള്ളം ഒഴിച്ചെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് നിന്നെ സംഭവിക്കാൻ പോന്നെ. വചനം കേട്ടിട്ട് കണ്ണടച്ച് കണ്ണ് നനച്ച് കുറച്ച് നേരം ഇരിക്കണം. വചനം വായിച്ചിട്ട് കണ്ണടച്ച് കണ്ണ് നനച്ച് കുറച്ച് നേരം കാത്തിരിക്കുമ്പോൾ ഈ വചനം ഇങ്ങനെ നിന്റെ ചങ്കിലേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങും. ദൈവം കർത്താവ്, വചനം കേൾക്കുന്ന ആത്മവഞ്ചകരാകാതെ എന്ന് ഈശോ പറഞ്ഞില്ലായിരുന്നോ? വചനം കേട്ടിട്ട് പോകുന്ന വെറും ആത്മവഞ്ചകരാകാതെ എന്ന് ഈശോ പറഞ്ഞിട്ടില്ലായിരുന്നോ? എല്ലാ സാപത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട്
ആ വചനങ്ങൾ പൂർത്തിയാക്കി. ദൈവമക്കളെ, വചനം അറിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് തെറ്റുപറ്റില്ലായിരുന്നു. വചനം അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ കുടുംബം ഇത്രയ്ക്ക് തകരില്ലായിരുന്നു. വചനം അറിയാമായിരുന്നെങ്കിൽ ഈ ഭാര്യ ഭക്ത ബന്ധം ഇങ്ങനെ തകരില്ലായിരുന്നു. വചനം അറിയാമായിരുന്നെങ്കിൽ നിന്റെ വചനം അറിയാമായിരുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ തകർച്ച വരില്ലായിരുന്നു. വചനം അറിയാമായിരുന്നെങ്കിൽ നിന്റെ പൗരോഹിത്യത്തിന് അല്പം കൂടെ കരുത്തുണ്ടായിരുന്നു. വചനം അറിയാമായിരുന്നെങ്കിൽ നിന്റെ സന്യാസ ജീവിതം വല്ലാതെ പുഷ്പിച്ചു നിൽക്കുമായിരുന്നു. നഷ്ടപ്പെടുത്തിയതിനെ ഓർത്തും കൂടെ നിലവിളിക്കാം മക്കളെ. നമുക്കിന്ന് നഷ്ടപ്പെടുത്തിയതിനെ ഓർത്തുകൂടി നമുക്ക് നിലവിളിക്കാം. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും അവനിൽ കാണാതിരുന്നിട്ടും അവനെ വധിക്കാൻ അവർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. ആരാ? ജെറുസലേം നിവാസികള്, ദൈവത്തിന്റെ സ്വന്തം മക്കൾ ആവശ്യപ്പെട്ടത് ദൈവത്തെ വധിക്കാൻ. ഞാനും നിങ്ങളും ആവർത്തിക്കുന്നു അതേ പാപം. കർത്താവ് ഇന്നും വധിക്കപ്പെടുന്നു മക്കളെ. പുരോഹിതനായ എൻ്റെ ജീവിതത്തിൽ, ദൈവമക്കളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തു വധിക്കപ്പെടാറില്ലേ? നീ പാപം ചെയ്യുമ്പോൾ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവർ അവനെ കുരിശിൽ നിന്ന് താഴെയിറക്കി കല്ലറയിൽ സംസ്കരിച്ചു. തിരുവചനം തുടരുക. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. ദൈവമക്കളെ, ഈശോ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒറ്റ വാക്ക് എനിക്ക് തോന്നുന്നു, യു വിൽ റൈസ്, നീ ഉയർക്കും. എനിക്ക് തോന്നുന്നു എൻ്റെ മനസ്സിലെ പരിശുദ്ധാത്മാവ് തരുന്ന ഒരു ചിന്ത ഇതാണ്. നമ്മൾ പലപ്പോഴും പറയും, എന്താ ബൈബിൾ ഒറ്റ വാക്കിൽ എഴുതിയാൽ എന്തെഴുതുമെന്ന് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പറയും സ്നേഹം അല്ല, എനിക്ക് തോന്നുന്നു ഉയർപ്പ്, ഉയർപ്പ്. കാരണം സ്നേഹം വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു വാക്കാണ്. ഉയർപ്പിനെ തെറ്റിദ്ധരിക്കാൻ പറ്റില്ലല്ലോ, മരിക്കാതെ ഉയർക്കാൻ പറ്റില്ല. നിന്റെ മരണങ്ങൾ ഉയർപ്പിലെത്തിക്കുമെന്ന്, കൊഴിഞ്ഞ് വീഴാതെ വീണ്ടും അത് കിളിർത്ത് പൊങ്ങാൻ പറ്റില്ല. ഒരുപക്ഷെ വീണുപോയൊരു ജീവിതമായിരിക്കാം നിന്റെ, മരിച്ച ഒരു ജീവിതമായിരിക്കും നിന്റെ പൗരോഹിത്യം. നോ സെൻസിറ്റിവിറ്റി, ഒരു ആവേശം തോന്നുന്നില്ലല്ലോ കർത്താവ്, ഒരു തീക്ഷ്ണത തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പുണ്യ പുരോഹിതൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം മരിച്ചെന്ന് പറയുന്നത് കേട്ടു. തിരുനാൾ കുർബാന ചൊല്ലുന്ന പുരോഹിതൻ, ദാറ്റ് വാസ് ദ ബെസ്റ്റ് ഡെത്ത്. കൊതി തോന്നുന്നു ആ മനുഷ്യനോട്, അസൂയ തോന്നുന്നു, അസൂയ തോന്നുന്നു. പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണേ? ദൈവവചനം പ്രസംഗിക്കുമ്പം, ബലി അർപ്പിക്കുമ്പോൾ, കർത്താവിനൊരു ശുശ്രൂഷ ചെയ്യുമ്പോൾ മരിച്ചു വീഴുന്ന ഉയരങ്ങളിലേക്ക് ഉയരട്ടെ. ഹൃദയവികാര വിചാരങ്ങൾ, ഹൃദയവികാര വിചാരമില്ല, ആത്മാവ് സ്വർഗത്തിലേക്ക് പോയി. നിങ്ങൾ പലരും കണ്ടു കാണും, ഞാൻ ഒരു ക്ലിപ്പ് കണ്ടതാണ്. ദൈവമക്കളെ, എത്ര ഭാഗ്യവാൻ, എത്ര ഭാഗ്യവാൻ മരണത്തിൽ ഒരുവനെ തിരിച്ചറിയുന്ന ആ തിരുവചനം. നമുക്ക് ഈ പ്രസംഗവും കൺവെൻഷനും ഒക്കെ ആയിട്ട് നടക്കാം, പക്ഷേ മരണ നേരമാണ് അതിൻ്റെ കയ്യിലുമല്ല, അത് തമ്പുരാൻ്റെ കയ്യിൽ മാത്രമാണ്. നമ്മൾ ആരുടെ കയ്യിലും അല്ലാത്തൊരു നിമിഷത്തിൻ്റെ പേര മരണനേരം. ബാക്കിയൊക്കെ നമുക്കിങ്ങനെ നിയന്ത്രിച്ചും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയും മനുഷ്യരെ പറ്റിച്ചുമൊക്കെ നടക്കാം, പക്ഷേ മരണനേരം വെളുത്തത് വെളുത്തും കറുത്തത് കറുത്തും ഇരിക്കുന്ന സമയമുണ്ട് മക്കളെ. നമുക്ക് അധികാരമില്ലാത്ത, ദൈവത്തിന് മാത്രം അധികാരമുള്ള ഒരു നിമിഷമുണ്ട്. യു വിൽ ബി പ്രൂവ്ഡ് അറ്റ് ദാറ്റ് മൊമെൻ്റ്. ആ സമയത്ത് മാത്രമേ ആരെ പറ്റിയാലും എന്തെങ്കിലും പറയാവൂ. അതിനു മുമ്പ് ആരെ പുണ്യാളെന്ന് വിളിക്കേണ്ട, അതിനു മുമ്പ് ആരെയും പാപിയെന്നും വിളിക്കേണ്ട. ഞാൻ കണ്ടിട്ടുണ്ട് മക്കളെ, ഒരുപാട് മക്കളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ ജീവിച്ച്, അല്ലെങ്കിൽ ഒരു നന്മയില്ലാതെയൊക്കെ ജീവിച്ചുവെന്ന് വിചാരിച്ച മക്കള് ഗ്ലോറിയസ് ആയിട്ട് മരിക്കുന്നത്, മഹത്വത്തോടെ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. യു വിൽ റൈസ് പൈതലെ. നീ ഓർത്തു, തളർന്നു കിടക്കുന്ന മക്കള്, തകർന്നു കിടക്കുന്ന മക്കള്, എല്ലാം അടച്ചു ശവകുടി. ലാസറിന്റെ കാര്യത്തില് ശവകുടീരത്തിന് കല്ലുവെച്ചെന്ന് പറഞ്ഞ പോലെ കല്ലുവെച്ച ചില ജീവിതങ്ങളുണ്ട്, മൂടപ്പെട്ട ജീവിതങ്ങളുണ്ട്. കർത്താവ് തുറക്കാൻ പോവാന്ന് ഈ ചൊവ്വാഴ്ച ദൈവത്തിന്റെ പരിശുദ്ധ, ഹി വിൽ ഓപ്പൺ യുവർ ലൈഫ്, ഹി വിൽ റിമൂവ് യുവർ ഡാർക്നെസ്, ഹി വിൽ ടേക്ക് അവേ യുവർ ഡെത്ത്. നിന്റെ മരണത്തെ അവിടുന്ന് എടുത്ത് മാറ്റും, നിന്റെ അന്ധകാരത്തെ അവിടുന്ന് പ്രകാശമാക്കി മാറ്റും, നിന്റെ അടഞ്ഞ വാതിലിന്റെ അവിടുന്ന് തുറക്കുമെന്ന്.
വിശ്വസിച്ചാൽ സംഭവിക്കും. ആ സമയത്ത് വിശ്വസിക്കുന്ന ആസം കർത്താവിന് അറിയാം. ഇത് നമുക്കറിയാം. ചില മെഡിക്കൽ ടെസ്റ്റുകൾ ഉണ്ടല്ലോ, ചില എന്താ പറയുക, ചില ഉദ്ദീപനങ്ങൾ തരും. അതിനോട് എന്തോരം പ്രതികരിക്കുന്നു നോക്കിയാ. കർത്താവ് തരുന്ന ഉദ്ദീപനം ആ ദൈവത്തിന്റെ വചനം. When you hear the word of God, if it burns you, you will get that blessing. Hallelujah. Hallelujah. സ്വരമേ Hallelujah. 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 എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അവനോടൊപ്പം ശ്രദ്ധിക്കണേമാക്കിയവേ, അവനോടൊപ്പം ഗലീലിയയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി. ആരാത് ഈശോയെ അനുഗമിച്ചവര്, അവൻ്റെ കൂടെ ഗലീലിയയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വന്നവർ, കുരിശിൻ്റെ വഴിയിൽ നിന്നവർ, കുരിശിൻ്റെ വഴിയിൽ നിൽക്കുന്നവർക്കാണ് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. കുരിശിന്റെ വഴിയിൽ നിൽക്കുന്നവർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. ഗലീലിൽ നിന്ന് ജെറുസലേമിലേക്ക് അവന്റെ കൂടെ യാത്ര ചെയ്തവരുടെ പേരാണ് കുരിശിന്റെ വഴിയാപ്പ നടത്തിയവര്. ദൈവവൈദലേ, ഇന്ന് നീ കുരിശിന്റെ വഴിയാപ്പ, കുരിശ് വഴിയാപ്പ നടത്തുകയാണെങ്കിൽ തിരുവചനം തരുന്ന ഒരു ഗ്യാരണ്ടിയാ. അവനോടൊപ്പം ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി. അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സാക്ഷികളാണ്. ഒരനുഗ്രഹം കിട്ടിയിട്ട് അടങ്ങിയിരിക്കുന്നവനല്ല കർത്താവ്. കർത്താവ് ആ ജന്മന അന്തരായവന് കാഴ്ച കൊടുത്തു. കർത്താവ് നീ നിന്റെ വീട്ടിൽ പോടാന്ന് പറഞ്ഞു വിട്ടതാ. നീ നിന്റെ വീട്ടിൽ പോ, നിന്റെ അപ്പനും അമ്മയ്ക്കൊക്കെ സാമ്പത്തിന്ന് അവരെ ചെന്ന് കാണാൻ, അവര് കൊതിച്ചിരിക്കാൻ നിന്നെ കാണാൻ. അവൻ തിരുവചനം പറയുന്ന അവൻ വിട്ടുപോകാതെ കർത്താവിന് പുറകെ കൂടി. Once you are blessed, you will give witness. അതേ മക്കളെ, നീ ഒരു സാക്ഷിയാവണം. വിശുദ്ധരാകുന്നതിന് മുമ്പിലത്തുള്ള പടിയാണ് സാക്ഷിയാവുന്നവൻ. സാക്ഷിയാണ് വിശുദ്ധനായിട്ട് മാറുന്നത്. നിന്റെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളെ ഓർത്ത് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന കാര്യമൊന്നുമല്ല മക്കളെ. പിന്നെ ദൈവത്തോട് കടപ്പെട്ട അപ്പോസ്തലൻ പറയുന്ന പോലെ, ഐ എം എ പ്രിസണർ ഫോർ ക്രൈസ്റ്റ്. ക്രിസ്തുവിന്റെ തടവുകാരനെ പോലെ ജീവിക്കുന്ന ഒരു ജീവിതം. ഹല്ലേലൂയ്യ. യുവാവിനെ കണ്ടുമുട്ടി. ഇവിടുത്തെ ഒത്തിരി വിഷമിച്ച് അവന് കൗൺസിലിംഗ് ഒക്കെ എത്ര 5 മാസം മുമ്പ് കൗൺസിലിംഗ് ഒക്കെ എടുത്തു വന്ന് കണ്ടുമുട്ടിയ വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ ദേവാലയത്തിൽ ഏകദേശം രാവിലെ വന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു 3 മണി, ഞങ്ങൾ എവിടെയൊക്കെ 3 മണി 4 മണി വരെ അവൻ ഒറ്റയിരിപ്പാണ്. ജലപാനം പോലും ഇല്ലാതെ ക്രിസ്തുവിനെ കിട്ടിയവരങ്ങനെയാണ്. അവർക്ക് വിശപ്പില്ല, അവർക്ക് ദാഹമില്ല. ഞാനവൻ ചോദിച്ച, മോനെ എങ്ങനെ ഉണ്ടാ? അവൻ പറഞ്ഞാൽ അങ്ങനെ വലിയൊരു കാര്യമൊന്നും നടന്നിട്ടില്ല. ബട്ട് ഇറ്റ് ഇസ് ഗോയിങ് ടു ഹാപ്പൻ. സംഭവിക്കാൻ പോവാ ചന്ദ്. നമുക്ക് രാവിലെ ഒരു 9:30 വന്നിട്ട് പയ്യൻ 3 മണി വരെ പള്ളിയിൽ പച്ചവെള്ളം കുടിക്കാതിരിക്കുക. സി, വൺസ് യു ആർ ഫെഡ് വിത്ത് ക്രൈസ്റ്റ്, കർത്താവിനാൽ തൃപ്തരാക്കപ്പെട്ടവർക്ക് പിന്നെ അപ്പത്തിൻ്റെ ആവശ്യമില്ലല്ലോ. കർത്താവിനാൽ വയറ് നിറഞ്ഞവർക്ക്, ജീവിതം നിറഞ്ഞവർക്ക് പിന്നെ ചോറും കറിയും വേണ്ടല്ലോ. അതേ പൈതല്, നിനക്ക് ചോറും കറിയും വേണ്ടത് നീ ക്രിസ്തുവിനാൽ നിറയപ്പെടാത്തത് കൊണ്ടാണ്. നീ ക്രിസ്തുവിനാൽ നിറയപ്പെടാത്ത, അതുകൊണ്ട് ഈ നോയമ്പ് ഉപവാസം എന്നൊക്കെ പറയും. ദൈവങ്ങളെ, എടുക്കണം പറ്റുന്ന ഒരു 15 നോയമ്പ്. അവർ സാക്ഷികളായി, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ്. ക്രൈസ്റ്റ് ഈസ് മൈ ഗോസ്പൽ. ക്രിസ്തു ആ ദൈവമക്കളെ നമ്മുടെ സുവിശേഷം. ഞങ്ങൾ പ്രസംഗിക്കുന്നത് ക്രിസ്തുവിനെയാണ്. ഞങ്ങൾ സാക്ഷ്യപ്പെടുന്നത് ക്രിസ്തു. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവും. If you kill me, I'm happy because for me Christ is my life. ക്രിസ്തുവായന്റെ ജീവിതം. തകർച്ചകളും നഷ്ടങ്ങളും ഒക്കെ സഹിക്കണം മക്കളെ. എല്ലാം വെട്ടിപ്പിടിച്ചിട്ടല്ല ക്രിസ്തുവിനെ സ്വന്തമാക്കേണ്ടത്. എനിക്ക് ലാഭമായിരുന്നതിനെയൊക്കെ ഞാൻ കുപ്പയായി പരിഗണിച്ചു. See, that is the gospel. നീ എന്തെങ്കിലും നേടിയിട്ടല്ല ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, നീ നഷ്ടപ്പെടുത്തിയിട്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. എന്തെങ്കിലും ലാഭം കിട്ടിയതിന്റെ പേരിലല്ല, എന്തെങ്കിലും നേട്ടം കിട്ടിയതിന്റെ പേരിലല്ല നീ ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടത്. എന്റെ നഷ്ടങ്ങളെ പ്രതി എനിക്ക് ലാഭമാകാമായിരുന്നെല്ലാം നഷ്ടമായിട്ട് ഞാൻ കരുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ മക്കളെ, ക്രിസ്തു നമ്മളെ പ്രേരിപ്പിക്കുന്നത് സഹിക്കാൻ വേണ്ടി തന്നെയാണ്. ക്രിസ്തു നമ്മളെ സ്നേഹിക്കുന്നത് ദൈവം സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനാണ്. ദൈവം കർത്താവ് നഷ്ടപ്പെടുത്തി, ദൈവം നഷ്ടപ്പെടുത്തിയതുപോലെ നഷ്ടപ്പെടുത്താനാ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ്. പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു.
Resurrection is about the sons. Okay. പിതാക്കന്മാർക്ക് വാഗ്ദാനം ചെയ്തു, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു, അതുവഴിയായി നിങ്ങൾക്ക് അവിടുന്ന് ചെയ്തത് ഉത്ഥാനം നമുക്കുള്ള ഗിഫ്റ്റാ മക്കളെ. ദൈവം നമുക്ക് തരുന്ന സമ്മാനമാണ്. നീ വല്ലാതെ തളരുമ്പം, വല്ലാതെ ദുഃഖിക്കുമ്പം, വല്ലാതെ വീണു പോകുമ്പോ നിനക്ക് വേണ്ടി ദൈവം തരുന്ന സമ്മാനത്തിന്റെ പേരാണ് ഉത്ഥാനം. കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചതായിരുന്നു അല്ലെ? പൗലോസിന്റെ മാനസാന്തരം കണ്ടതാ. വെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്നവൻ, തകർത്തടിച്ചു വന്നവൻ, കൊടുങ്കാറ്റ് പോലെ വീശിയവൻ, അവൻ ഇന്ന് കർത്താവിന്റെ കൊടുങ്കാറ്റായിട്ട് മാറിയിരിക്കുക. ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. ദൈവം നിറവേറ്റി തരും പൈതൽ. നിന്റെ പൗരോഹിത്യത്തിൽ ഉത്ഥാനം ഉണ്ടാവട്ടെ. നിന്റെ സന്യാസത്തിൽ, നിന്റെ കുടുംബജീവിതം, അതേ മക്കളെ, മക്കളൊക്കെ അനുഗ്രഹമാകുന്നേ. നീ നിരാശപ്പെടാതെ, കുഞ്ഞുങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ, ദേ വിൽ ബിക്കം എ റിസറക്ഷൻ. നീ വിശ്വസിക്കുന്നതല്ല, നിന്റെ കുഞ്ഞുങ്ങൾ ഉത്ഥാനമായി മാറുന്ന അനുഭവങ്ങളുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. യു ആർ മൈ ചൈൽഡ് ആൻഡ് ഐ ഹാവ് ഗിവ് ബർത്ത് ടു യു. കർത്താവ് ജനിപ്പിച്ചതാണ് നിന്നെ എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? പിന്നെ നീ വിഷമിക്കില്ല പൈതല്. രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നില്ലേ, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. നാശത്തിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാവാ. നാശത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇനി നിനക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പാപത്തിൻ്റെ അവസ്ഥകളിലേക്ക് നിനക്ക് ഇനി തിരിച്ചു പോകാൻ പറ്റില്ല. ഇന്നലകളിൽ പോയ വഴികളിലേക്ക് നിനക്ക് ഇനി തിരിച്ചു പോകാൻ പറ്റില്ല. നാശത്തിൻ്റെ അവസ്ഥകളിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത വിധം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചതിനെ കുറിച്ച് അവിടുന്ന് ഇങ്ങനെ അരുളി ചെയ്തു. അതേ മക്കളെ, ഇനി നഷ്ടപ്പെടില്ല. കർത്താവ് തന്ന ഈ പൊൻ നാണയം ഇനി നഷ്ടപ്പെടില്ല. മണ്ണിൽ നഷ്ടപ്പെട്ടിരുന്ന ആ നാണയത്തെ കർത്താവ് ഒന്നുകൂടെ മിനുക്കി തെളിച്ച് തന്നിരിക്കുക. അതിനെപ്പറ്റി ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദാവീദിന് വാഗ്ദാനം ചെയ്യപ്പെട്ട വിശ്വസ്തവും വിശുദ്ധവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരും. ദൈവമക്കളെ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ള വിശുദ്ധവും വിശ്വസ്തവുമായ അനുഗ്രഹങ്ങൾ, വാഗ്ദാനം ചെയ്ത വിശ്വസ്തവും വിശുദ്ധവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരും. മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. നോക്കിയേ, പൗലോസ് അവരുടെ പ്രസംഗം നോക്കി, എത്ര മനോഹരം നോക്കിയേ. മറ്റൊരു സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അവിടുത്തെ പരിശുദ്ധൻ, ഹി വിൽ നെവർ ലെറ്റ് ഹിസ് ഹോളി വൺ ടു ബി സ്പോയിൽഡ്. ഓപ്പൺ, നീ ചീഞ്ഞു പോവില്ലെന്ന്, നീ അഴുകിപ്പോവില്ലെന്ന്, തൻ്റെ പരിശുദ്ധൻ അഴുകിപ്പോകാൻ അവിടുന്ന് അനുഗ്രഹം. മക്കളെ, ഇതിക്കുള്ള എന്ത് വാഗ്ദാനം കർത്താവ് പറയണ്ടേ? പറയുന്നത് സംഭവിപ്പിക്കുന്നവൻ്റെ പേരാണ് ദൈവം. പറയുന്നത് സംഭവിപ്പിക്കുന്നവൻ്റെ പേരാണ് ദൈവം. അവൻ പറഞ്ഞതാണ്, തൻ്റെ പരിശുദ്ധൻ ജീർണിച്ചു പോകാൻ അവൻ അനുവദിക്കില്ല. ദാവീദ് തലമുറയിൽ ദൈവഹിതം നിറവേറ്റിയതിനു ശേഷം മരണം പ്രാപിച്ചു. എന്നാൽ അവൻ ജീർണത പ്രാപിക്കുകയും ചെയ്തു. 37-ാം വാക്യം, എന്നാൽ ദൈവം ഉയർപ്പിച്ചവനാവട്ടെ ജീർണത പ്രാപിച്ചിട്ടില്ല. ക്രിസ്തുവിലായിരിക്കുന്നവൻ പരാജയപ്പെട്ടു പോവില്ല. ക്രിസ്തുവിലായിരിക്കുന്ന തകർന്നു പോവില്ല. ക്രിസ്തുവിലായിരിക്കുന്നവൻ നിരാശയില്ല. ബലപ്പെടണം. തിരുവചനം വായിച്ച് ബലപ്പെടണം മക്കളെ. നിന്റെ അപ്പമാകണമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പറഞ്ഞു തന്നില്ലേ? സഹോദരരെ, നിങ്ങളിത് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾക്ക് പാപമോചനം പ്രഘോഷിക്കുന്നത് ഇവൻ വഴി അത്രേ. മോശയുടെ നിയമം വഴി നീതീകരണം ലഭിക്കാനാവാത്ത കാര്യങ്ങളുണ്ട്. വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ നീതീകരണം ലഭിക്കും. നിന്നെ വിശുദ്ധനാക്കുന്നു. വിശ്വാസം നിന്നെ വിശുദ്ധനാക്കുമെന്ന്. നിന്റെ പുണ്യമല്ല തിരുവചനം പറഞ്ഞ് വായിക്കുന്നത്, വിശ്വാസം നിന്നെ വിശുദ്ധനാവും. നീ അത്രയ്ക്ക് അങ്ങോട്ട് കർത്താവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ തിരുവചനം തുടരുക. അവസാന വാക്യത്തിലേക്ക് അച്ഛൻ വരട്ടെ. 41-ാം വാക്യം, നിന്ദകരെ കാണുവൻ. കർത്താവിനെ ഒരുപാട് പേര് നിന്ദിച്ചുകൊണ്ട്, ഞാനുൾപ്പെടെ, നമ്മുടെ ജീവിതം വഴിയായിട്ട് നമ്മൾ കർത്താവിനെ നിന്ദിക്കുമല്ലേ. നിന്ദകരെ കാണുവൻ, ആശ്ചര്യപ്പെടുവൻ. അപ്പോൾ നിനക്ക് ദൈവത്തെ വിശ്വാസം,
ദൈവത്തെ വിമർശിക്കുന്നവരെ ഗോഡ് ഡിസപ്പിയർ. നീ അപ്രത്യക്ഷനാവ്. എന്താ മക്കൾ നമ്മൾ വചനം മനസ്സിലാവാത്തത്? ദൈവ നിഷേധകരെ നിങ്ങൾ അപ്രത്യക്ഷനാകുവിൻ. അടുത്ത വാക്യം ഇതാണ്, എന്തെന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. ഇതാ കർത്താവ് ഒരു പുതിയ പ്രവൃത്തി ദൈവ പൈതലെ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. ആര് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. കരങ്ങൾ ഉയർത്തി ദൈവമക്കൾ നശിച്ച് ജീവിതം മുഴുവൻ സമർപ്പിച്ച് ഒരു ഉദ്ധാനത്തിന്റെ അഭിഷേകം, ഒരു അഭിഷേകം, ഒരു പുതിയ അഭിഷേകം, ജീവന്റെ അഭിഷേകം, ഒരു ആനന്ദത്തിന്റെ അഭിഷേകം, വിജയത്തിന്റെ അഭിഷേകം. ശബരാന കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടം നങ്ങേ മധ്യസ്ഥ സഹായനേകണേ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ പെട്ടം നങ്ങേ മധ്യസ്ഥ സഹായനേകണേ.